പുരക്കെത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് നാം കേട്ടിട്ടേ ഉള്ളൂ. വെള്ളപ്പൊക്കം കാരണം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആളുകൾ മാറി താമസിച്ച വീട്ടിൽ കള്ളന്മാർ കയറിയിരിക്കുകയാണ്. കവിതാക്കളാണ് ഈ രീതിയിൽ കയറി 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് താമസം മാറ്റിയ വീട്ടിലാണ് കവർച്ച നടന്നത്. 30 പവൻ സ്വർണം കവർന്ന കമിതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കനത്ത മഴ മൂലം കഴിഞ്ഞ ദിവസമാണ് ആറാട്ടുപുഴ കാവുമുക്കത്തെ വീട്ടിൽ മാത്യുവും കുടുംബവും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് താമസം മാറിയത്. ഇതേ വീടിന്റെ മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു പ്രതികൾ. വീട്ടുടമ ക്യാമ്പിലേക്ക് മാറിയതോടെ ബിനിജയും കാമുകൻ റിജു വർഗീസും വീട്ടിൽ കവർച്ച നടത്തുകയായിരുന്നു. ക്യാമ്പിലേക്ക് മാറുന്നതിന് മുമ്പ് 30 പവനോളം സ്വർണ്ണാഭരണം വീട്ടിൽ തന്നെ സുരക്ഷിതമാക്കി വെച്ചിരുന്നു. അടുത്ത ദിവസം ആഭരണങ്ങൾ വെച്ചിരുന്ന സ്ഥലം പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. തുടർന്ന് പോലീസിന് പരാതിയും നൽകി. സംശയം തോന്നിയപ്പോൾ തന്നെ വാടകക്കാരിയായ ബിനിജയെ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണത്തിന്റെ വിവരം ലഭിച്ചത്. പിന്നീട് ഇവരുടെ വീടെടുത്ത് നൽകിയ റിജുവിനെയും ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണത്തിന്റെ വിശദാംശം പുറത്തായത്. ബിനിജയുടെ ഭർത്താവ് ഗൾഫിലാണ്. കാമുകനായ റിജുവാണ് ബിനിജയ്ക്ക് വീടെടുത്ത് നൽകിയത്. വീടിന്റെ പിൻഭാഗത്തുള്ള ജനലഴി മുറച്ചു മാറ്റിയായിരുന്നു ഇരുവരും കൂടി മോഷണം നടത്തിയത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.